Hello students, welcome to listening. Now we'll discuss the 9th standard mathematics textbook first chapter area. That is the chapter. In the last video class, we will discuss all theory parts. In the last video class, we will discuss all the section of triangle division. Now, let's talk that video class. In this class, we will discuss this section activity problems okay discuss here. So ee problem kuda discuss cheynadode nammude first chapter complete aagum appol ee video class thodunnathinu munne njan ningalodu oru karyam aavashyapeduvana mattonnalla kootukara nammude channel idu vare subscribe cheyittundengil theerchayum subscribe cheyyam nammude channel aaya Lismi 9th 10th 11th 12th angane ee 4 varshathe ella classum provide cheyittundu. So ningal ee video class kaanunna ningal ningalde brothers and sisters sinum kuda koodi ee channel suggest cheyam. Okay, so namukku nammude class like povam. Problemile namukku aadyam thanne oru figure thannittundu, oru triangle thannittundu. Ee triangle inde pratheegatha endanu vechchaal ee trigonathinte mugal mooleyil ninnum thaalathe vashathilekku randu varagal varichirikkunnu. Oru triangle thannittundu, njan triangle inde peru kodukkanu A B C. So, what do you say? In the first place, there are two lines. So, C and the vertex, AB and the vertex, there are two lines. We will see these two lines. Now, these lines, the first place, the second place, the third place, the fourth place, the fifth place, the sixth place, the seventh place, the eighth place, the ninth place, the tenth place, the eleventh place, the twelfth place, the thirteenth place. C and the vertex are two lines. These lines are AB and the base in 3 sections divided. So, what we are going to do is this 3 parts ratio. And we form this 3 triangle ratio. Okay? So, we are going to look at this. How are the ratios the same? C and the vertex is in the two lines. Right. Now, the meeting points are in the two pairs. E line D, E line E. Right. So, ABC is one triangle. C is in the two lines. Right. CD, CE. Okay. So, AB is the line AD, DE, EB. Right. Divide. Right. So, this part is AB divided. What is the AD, DE and EB. So, 3 parts. Okay. But we have AB length here. So, length is here. So, we choose length. Okay. So, AD is here. Suppose AD equal to A centimeter. AD length is A. And DE is here. B centimeter. And EB is here. C centimeter ആണെന്നും എടുക്കാം. Okay, so AD എന്ന് പറയുന്നത് A centimeter, DE എന്ന് പറയുന്നത് B centimeter and EB എന്ന് പറയുന്നത് C centimeter ആയിട്ട് ഞാൻ എടുത്തു. അപ്പോൾ AB യുടെ ടോട്ടൽ ലെങ്ത് എന്തായിരിക്കും? AB എന്ന് പറയുന്നത് ബേസ് ആണ്. സോ അതിനെ 3 സെക്ഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. അല്ലേ? സോ AB യുടെ ടോട്ടൽ ലെങ്ത് എന്തായിരിക്കും? AB is equal to നമുക്ക് പറയാം A plus B plus C. അല്ലേ? A centimeter plus B centimeter plus C centimeter. A plus B plus C. Apo idana A B the length. Okay. So in triangle height outing and H and the common height. H and the height and the length to the. Okay, and so itrain bound number A centimeter, B centimeter, C centimeter. Any namak approach end of the machine, random lines. This base is divided shape. This base is the ratio. Lano, that is the ratio. This is the triangle ratio. Alla. So, this is the result of our result. Alla. Triangle division is the first result. You can comment now. We have a triangle. We have a triangle. What is one vertex? One line varichu, such that a line endu cheyunu ee base ne ed ratio lano divide cheynathu adhe ratio thanneyanu etra triangle form cheyuno aa triangle inde ratio ne divide cheynathu ee result nammal kazhinja video class il prove cheyathu aanu.
സോ അതേ മെത്തേഡാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് നമുക്ക് നമ്മുടെ ബേസിന്റെ റേഷ്യോയും അതുപോലെ തന്നെ ഈ ട്രയാങ്കിളിന്റെ ഏരിയയുടെ റേഷ്യോയും തുല്യമാണെന്ന് തെളിയിക്കണം ഓക്കെ സോ നമ്മൾ അപ്പോൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ഈ റിസൾട്ട് പ്രൂവ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതേ രീതി തന്നെ ഇത് നമുക്ക് പ്രൂവ് ചെയ്യാം ഇപ്പൊ നമുക്ക് മൂന്ന് സെക്ഷൻ ഈ ബേസിന്റെ മൂന്ന് പാർട്ടിന്റെ ലെങ്ത് നമുക്ക് കിട്ടി എ ബി സി എന്ന് അപ്പൊ നമ്മൾ എന്താ ആദ്യം ചെയ്യാം ആദ്യം തന്നെ ഈ ലെങ്തിന്റെ റേഷ്യോസ് എടുക്കുകയാണ് ഓക്കെ സോ റേഷ്യോ എടുക്കാം റേഷ്യോ എന്ന് പറയുന്നത് ഫസ്റ്റ് സ്റ്റെപ്പാണ് എ ഡി ഈസ് ടു ഡിഇ ഈസ് ടു ഇ ബി അല്ലേ എന്തായിരിക്കും റേഷ്യോ എ ഡിയുടെ ലെങ്ത് എ സെന്റിമീറ്റർ സോ നമുക്ക് കിട്ടും ഈ റേഷ്യോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല എ ഈസ് ടു ഡിഇ എന്ന് പറയുന്നത് ബി ബി ഈസ് ടു ഇ ബി എന്ന് പറയുന്നത് സി സോ ഈ ലെങ്തിന്റെ റേഷ്യോ എന്ന് പറയുന്നത് എ ഈസ് ടു ബി ഈസ് ടു സി എന്നാണ് ഓക്കെ സോ ഇതിന് ഞാൻ വൺ എന്ന് കൊടുക്കുന്നു ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്താണ് ഈ മൂന്ന് ട്രയാങ്കിൾ ട്രയാങ്കിൾ എ ഡി സി ട്രയാങ്കിൾ ഡിഇ സി ആൻഡ് ട്രയാങ്കിൾ ഇ ബി സി ഈ മൂന്ന് ട്രയാങ്കിളിന്റെ ഏരിയ ഈ റേഷ്യോ തന്നെയാണെന്ന് പ്രൂവ് ചെയ്താൽ മതി ഓക്കെ സോ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് ഞാൻ ഈ ഓരോ ട്രയാങ്കിളിന്റെയും ഏരിയ കാണാൻ പോവുകയാണ് അപ്പോ ആദ്യത്തെ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ട്രയാങ്കിൾ എ ഡി സി ആണ് ഓക്കെ സോ ഏരിയ ഓഫ് ട്രയാങ്കിൾ എ ഡി സി എന്താണ് ട്രയാങ്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താ നമുക്കറിയാം അല്ലെ ഹാഫ് ബി എച്ച് ഹാഫ് ബേസ് ഇൻടു ഹൈറ്റ് ഓക്കെ സോ ഏരിയ ഓഫ് ട്രയാങ്കിൾ എ ഡി സി എന്ന് പറയുന്നത് എന്തായിരിക്കും ഹാഫ് ബേസിന്റെ ലെങ്ത് എന്താണ് എ ഡിയുടെ ലെങ്ത് എ ആണ് സോ എ സെന്റിമീറ്റർ ആണ് എ ഇൻടു ഹൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ എച്ച് ആയിട്ട് എടുത്തു ജനറൽ ആയിട്ട് എച്ച് എന്ന് കൊടുക്കുന്നു സോ എച്ച് സോ ഇതാണ് ട്രയാങ്കിൾ എ ഡി സിയുടെ ഏരിയ ഇനി നമുക്ക് ട്രയാങ്കിൾ ഡിഇ സിന്റെ ഏരിയ കാണാം സോ ഏരിയ ഓഫ് ട്രയാങ്കിൾ ഡിഇ സി ഈക്വൽ ടു ഹാഫ് ബേസ് എത്രയാണ് ബി സെന്റിമീറ്റർ ഹാഫ് ഇൻറ്റു ബി ഇൻറ്റു ഹൈറ്റ് എന്ന് പറയുന്നത് എച്ച് എച്ച് ആണല്ലോ ഇനി നമുക്ക് മൂന്നാമത്തെ ട്രയാങ്കിൾ ആയ ഇ സി ബിന്റെ ഏരിയയും കാണാം സോ ഏരിയ ഓഫ് ട്രയാങ്കിൾ ഇ സി ഇ ബി സി ഇ ബി സി ഈക്വൽ ടു ഹാഫ് ബേസ് എന്ന് പറയുന്നത് സി സെന്റിമീറ്റർ ആണ് ഹാഫ് സി ഇൻറ്റു ഹൈറ്റ് എച്ച് ഓക്കെ സോ ഇതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് മൂന്ന് ട്രയാങ്കിളിന്റെ ഏരിയ നമ്മൾ കണ്ടു ഇനി അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്തത് നമ്മൾ തേർഡ് സ്റ്റെപ്പായിട്ട് ചെയ്തത് ഈ മൂന്ന് ഏരിയയുടെയും റേഷ്യോ കണ്ടത് അല്ലെ അപ്പൊ നമുക്ക് ഈ മൂന്ന് ട്രയാങ്കിളിന്റെ ഏരിയയുടെ റേഷ്യോ കണ്ടു നോക്കാം എങ്ങനെയാണ് റേഷ്യോ കാണുക ദാറ്റ് ഇസ് ഏരിയ ഓഫ് ട്രയാങ്കിൾ എ ഡി സി ഈസ് ടു ഏരിയ ഓഫ് ട്രയാങ്കിൾ ഡിഇ സി ഈസ് ടു ഏരിയ ഓഫ് ട്രയാങ്കിൾ ഇ ബി സി അല്ലെ ഇത് കണ്ടാൽ മതി ഇനി ഈ റേഷ്യോ എന്ന് പറയുന്നത് എ ഈസ് ടു ബി എന്ന് പറഞ്ഞാൽ എന്താണ് ആക്ച്വലി എ ഈസ് ടു ബി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എ ഈസ് ടു ബി ഇസ് ഈക്വൽ ടു എ ബൈ ബി ഇവിടെ നമ്മൾ ഡിവിഷൻ ആണ് ചെയ്യുന്നത് അല്ലെ സോ നമ്മളിവിടെ മൂന്ന് ട്രയാങ്കിളിന്റെ ഏരിയയുടെ റേഷ്യോ ആണ് കാണുന്നത് സോ ഏരിയയുടെ ഇക്വേഷൻ ഇവിടെ തന്നിട്ടുണ്ട് ഹാഫ് എ എച്ച് ഹാഫ് ബി എച്ച് ഹാഫ് സി എച്ച് ഈ മൂന്ന് ഇക്വേഷനിലും എന്താണ് കോമൺ ആയിട്ടുള്ളത് ഹാഫും അതുപോലെ എച്ചും എന്താണ് കോമൺ ആണ് സോ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്യാൻസൽ ചെയ്യാണ് സോ ഹാഫ് മൂന്ന് ഇക്വേഷനിൽ നിന്ന് ഞാൻ ക്യാൻസൽ ചെയ്യുന്നു അതുപോലെ ഹൈറ്റായ എച്ചും ക്യാൻസൽ ചെയ്യുന്നു കാരണം ഹാഫും എച്ചും എന്താണ് കോമൺ ആണ് സോ ബാക്കി എന്താണുള്ളത് എ ബി സി അല്ലെ സോ നമുക്കറിയാം എ ഈസ് ടു ബി ഈസ് ടു സി എന്ന റേഷ്യോയിലാണ് ഈ മൂന്ന് ട്രയാങ്കിളിന്റെ ഏരിയയും കിടക്കുന്നത് അല്ലെ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ ഇനി നമുക്ക് ഈ രണ്ട് റേഷ്യോയും കൂടെ കമ്പയർ ചെയ്ത് നോക്കൂ രണ്ട് റേഷ്യോ എന്താണ് സെയിം ആണ് വൺ ഈക്വൽ ടു ടു ആണ് സോ ബേസിന്റെ ഓരോ ലെങ്തിന്റെ റേഷ്യോ എന്താണ്
അംശബന്ധത്തിലാണ് അതേ അംശബന്ധത്തിലാണ് ഈ ഓരോ ട്രയാംഗിളും ഫോം ചെയ്ത ഓരോ ട്രയാംഗിളിന്റെ ഏരിയയുടെ റേഷ്യോ കണ്ടെത്തുന്നത് സോ ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഓക്കേ സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആൻസർ അടുത്ത ചോദ്യം നോക്കാം അടുത്ത ചോദ്യം ഇതാണ് ഒരു ത്രികോണം തന്നിട്ടുണ്ട് ആ ത്രികോണത്തിന്റെ മുകളിലെ മൂലയും താഴത്തെ വശത്തിന്റെ മറ്റേ ബിന്ദുവും യോജിപ്പിച്ച ശേഷം എന്താണ് ഒരു ട്രയാംഗിൾ തന്നിട്ടുണ്ട് അതിന്റെ മുകളിലെ മൂലയും താഴത്തെ വശത്തിന്റെ മധ്യബിന്ദുവും സപ്പോസ് ഇതാണ് മിഡ് പോയിന്റ് ഇത് യോജിപ്പിച്ച ശേഷം ഇത് നമ്മൾ യോജിപ്പിച്ചു അതിനുശേഷം ഈ വരയുടെ മധ്യബിന്ദുവുമായി മറ്റു രണ്ട് മൂലകൾ യോജിപ്പിച്ചു എന്താണ് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം നമുക്ക് ഒരു ത്രികോണം തന്നിട്ടുണ്ട് നമുക്ക് ഒരു ത്രികോണം വരയ്ക്കാം സപ്പോസ് ഇതാണ് നമ്മുടെ ട്രയാംഗിൾ എന്നിട്ട് ഇങ്ങനെ പറയുന്നത് ഈ ത്രികോണത്തിന്റെ മുകളിലെ മൂലയും താഴത്തെ വശത്തിന്റെ മധ്യബിന്ദുവും യോജിപ്പിച്ച ശേഷം എന്താണ് ഈ വെർട്ടെക്സും ഈ ബേസിന്റെ വെർട്ടെക്സിന്റെ മിഡ് പോയിന്റും തമ്മിൽ നമ്മൾ യോജിപ്പിക്കുകയാണ് സോ സപ്പോസ് ഇതാണ് മിഡ് പോയിന്റ് എന്ന് വിചാരിക്കുക സോ ഈ വെർട്ടെക്സിൽ നിന്ന് നമ്മൾ ഒരു ലൈൻ വരയ്ക്കുന്നു മിഡ് പോയിന്റ് ആയിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി എന്നിട്ട് യോജിപ്പിച്ച ശേഷം ഈ വരിയുടെ മധ്യബിന്ദുവുമായി ഈ നമ്മളിപ്പോ ഒരു ലൈൻ വരച്ചല്ലോ അതിന്റെ മിഡ് പോയിന്റുമായിട്ട് മറ്റു രണ്ട് മൂലകൾ യോജിപ്പിക്കുന്നു മറ്റു രണ്ട് മൂലകൾ എന്ന് പറയുന്നത് ഈ ബേസിന്റെ ഈ രണ്ട് വെർട്ടെക്സ് നമ്മൾ യോജിപ്പിക്കുകയാണ് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന നാല് ത്രികോണങ്ങളുടെ നാല് ത്രികോണം നമുക്കിവിടെ കിട്ടി അല്ലെ പരപ്പളവും വലിയ ത്രികോണത്തിന്റെ പരപ്പളവിന്റെ നാലിലൊന്നാണെന്ന് തെളിയിക്കുക എന്താണ് നമ്മൾ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ നമ്മൾ ലൈൻ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് നാല് ട്രയാംഗിൾസ് ആണ് കിട്ടുന്നത് ഈ ട്രയാംഗിൾസിന്റെ ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ വലിയ ട്രയാംഗിളിന്റെ ഏരിയയുടെ 1/4 ആണെന്ന് കാണിക്കും ഓക്കെ സോ ഇതെങ്ങനെയാണെന്ന് നോക്കാം അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ ഫിഗറിനെ ഒന്നുകൂടെ ഒന്ന് വരയ്ക്കുകയാണ് ഒരു ട്രയാംഗിൾ നമ്മൾ വരയ്ക്കുന്നു ഈ ട്രയാംഗിളിന് ഞാൻ എ ബി സി എന്ന് പറഞ്ഞ പേര് കൊടുക്കുന്നു എ ബി സി ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എ ബി എന്ന് പറഞ്ഞ ബേസിനെ കൃത്യം മിഡിൽ ആയിട്ട് മിഡ് പോയിന്റിൽ ആയിട്ട് നമ്മൾ എന്താ സിയിൽ നിന്നൊരു വെർട്ടെക്സ് കൊണ്ട് എന്താണ് നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പോവാണ് സപ്പോസ് ഇതാണ് ആ മിഡ് പോയിന്റ് എന്ന് വിചാരിക്കുക സോ സിയിൽ നിന്ന് ഞാനൊരു ലൈൻ വരയ്ക്കുന്നു ഈ ലൈന് ഡി എന്ന് പറഞ്ഞ പോയിന്റിൽ എ ബിയിൽ മീറ്റ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക ഓക്കെ സോ ഇപ്പൊ ഈ എ ബി സി എന്ന് പറഞ്ഞ ട്രയാംഗിളിനെ നമ്മൾ രണ്ട് ട്രയാംഗിൾ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ് എ ഡി സിയും അതുപോലെ ഡി ബി സിയും ഈ രണ്ട് ട്രയാംഗിളിന്റെ ഏരിയ നമ്മുടെ മൊത്തം ട്രയാംഗിളിന്റെ എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റും അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു ലെങ്ത് എടുക്കുകയാണ് സപ്പോസ് എ ബി എന്ന് പറയുന്നത് 6 സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക ഓക്കെ ജസ്റ്റ് സപ്പോസ് ചെയ്യാണ് എ ബിയുടെ ലെങ്ത് 6 സെന്റിമീറ്റർ അതുപോലെ ഈ എ ബി സി എന്ന് പറഞ്ഞ ട്രയാംഗിളിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ആയിട്ട് എടുക്കുന്നു സോ എ ബി ഇസ് ഈക്വൽ ടു 6 സെന്റിമീറ്റർ ആൻഡ് ഹൈറ്റ് എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ഇവിടെ ബേസിന്റെ ലെങ്തും ഹൈറ്റിന്റെ ലെങ്തും നമുക്ക് കിട്ടിയിട്ടുണ്ട് അപ്പൊ നമുക്ക് ഏരിയ കണ്ടുകൂടെ സോ ഏരിയ ഓഫ് ട്രയാംഗിൾ എ ബി സി ഇസ് ഈക്വൽ ടു എന്താണ് ഹാഫ് ബേസ് ഇൻ ടു ഹൈറ്റ് അല്ലെ സോ ഹാഫ് ബേസിന്റെ വാല്യൂ 6 ആണ് 6 ഇൻറ്റു ഹൈറ്റിന്റെ വാല്യൂ ഇവിടെ 4 തന്നിട്ടുണ്ട് സോ നമുക്ക് എത്ര കിട്ടും 12 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും ഓക്കെ സോ 12 സെന്റിമീറ്റർ സ്ക്വയർ ആണ് എ ബി സി എന്ന് പറഞ്ഞ ട്രയാംഗിളിന്റെ ഏരിയ ഇനി നമുക്ക് ഈ ട്രയാംഗിളിന്റെ ഏരിയയും എ ഡി സി എന്ന് പറഞ്ഞ ട്രയാംഗിളിന്റെ ഏരിയയും അതുപോലെ ഡി ബി സി എന്ന് പറഞ്ഞ ട്രയാംഗിളിന്റെ ഏരിയയും കാണാം സോ ഏരിയ ഓഫ് ട്രയാംഗിൾ എ ഡി സി ഈക്വൽ ടു ഹാഫ് ബി എച്ച് ആണ് ദാറ്റ് ഇസ് ഹാഫ് ബേസിന്റെ ലെങ്ത് എന്താണ് ഇവിടെ 3 സെന്റിമീറ്റർ 3 സെന്റിമീറ്റർ ആയിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തത് അല്ലെ സോ എ ഡി എന്ന് പറയുന്നത് 3 ഡി ബി എന്ന് പറയുന്നത് 3 സെന്റിമീറ്റർ സോ ട്രയാംഗിൾ എ ഡി സിയുടെ ബേസ് എന്ന് പറയുന്നത് 3 സെന്റിമീറ്റർ ഇൻറ്റു 3 ഇൻറ്റു ഹൈറ്റ് എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ ആണ് സോ നമുക്ക് ഇവിടെ എന്ത് കിട്ടും ക്യാൻസൽ ചെയ്യുമ്പോൾ 6 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും അല്ലെ അതുപോലെ ഈ ട്രയാംഗിളിന്റെ ഏരിയ കാണുമ്പോൾ എത്ര കിട്ടും സോ ഏരിയ ഓഫ് ട്രയാംഗിൾ ഡി ബി സി ഈക്വൽ ടു ഹാഫ്
ബേസ് 3 ആണ് നമ്മൾ ഹൈറ്റ് അറിയാം നമ്മൾ 4 സെന്റിമീറ്റർ ആയിട്ട് എടുത്തിരിക്കുന്നു സോ ഇവിടെ നമുക്ക് എന്ത് കിട്ടും 6 സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും സോ ഇത് നമ്മൾ ചെയ്തത് വേറെ ഒന്നുമല്ല ഈ രണ്ട് ട്രയാംഗിളിന്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ് മൊത്തം ട്രയാംഗിളിന്റെ ഹാഫ് ആണ് അല്ലേ എ ബി സി എന്ന് പറഞ്ഞ ട്രയാംഗിളിന്റെ ഏരിയ എന്താണ് 12 സെന്റിമീറ്റർ സ്ക്വയർ ആണ് പക്ഷെ എ ഡി സിയും അതുപോലെ ഡി ബി സിയും ഈ രണ്ട് ട്രയാംഗിളിന്റെ ഏരിയ എന്ന് പറയുന്നത് 6 ആണ് 12 സെന്റിമീറ്ററിന്റെ പകുതിയാണ് സോ നമുക്ക് പറയാം ഈ രണ്ട് ട്രയാംഗിൾ എന്ന് പറയുന്നത് പകുതി പകുതിയാണ് ഈ രണ്ട് ട്രയാംഗിളിന്റെ ഏരിയയും ഓക്കെ ഇനി നമുക്ക് ഈ ലെങ്ത് ഒക്കെ ഒന്ന് മായ്ച്ചു കളയാം നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോലെ എക്സാക്ട് മിഡ് പോയിന്റ് ആയിട്ട് നമ്മൾ എന്താ തേർഡ് വെർട്ടെക്സും ആയിട്ട് എന്താ നമ്മൾ ജോയിൻ ചെയ്തു ഒരു ലൈൻ കൊണ്ട് ജോയിൻ ചെയ്തു ഈ രണ്ട് ട്രയാംഗിളും നമുക്ക് ഇങ്ങനെ ഫോം ചെയ്ത ഈ രണ്ട് ട്രയാംഗിളിന്റെ ഏരിയ എന്ന് പറയുന്നത് മൊത്തം ട്രയാംഗിളിന്റെ ഏരിയയുടെ പകുതിയാണെന്ന് കിട്ടി ഓക്കെ സോ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ലൈനിന്റെ മിഡ് പോയിന്റുമായിട്ട് ഈ രണ്ട് വെർട്ടെക്സ് ജോയിൻ ചെയ്യാണ് സോ എ എന്ന് പറഞ്ഞ വെർട്ടെക്സിൽ നിന്ന് നമ്മൾ ഒരു ലൈൻ വരച്ചു അതുപോലെ ബി എന്ന് പറഞ്ഞ വെർട്ടെക്സിൽ നിന്നും നമ്മളൊരു ലൈൻ വരച്ചു അല്ലേ ഇനി നമ്മൾ എ ഡി സി എന്ന് പറഞ്ഞ ട്രയാംഗിൾ കൺസിഡർ ചെയ്യാം ഈ ട്രയാംഗിൾ മൊത്തത്തിൽ ഹാഫ് ആണ് അല്ലേ പക്ഷെ എ ഇവിടെ ഞാനൊരു ഇ എന്ന് പറഞ്ഞ പോയിന്റ് ഇ എന്നാണ് ഈ പോയിന്റിന് കൊടുക്കുന്നത് പേര് സോ എ ഇ എന്ന് പറഞ്ഞ ലൈൻ വരച്ചപ്പോൾ നമ്മൾ ഈ മൊത്തം ട്രയാംഗിൾ ദാറ്റ് ഇസ് എ ഡി സി എന്ന് പറഞ്ഞ ട്രയാംഗിൾ എന്താണ് പിന്നെയും ഡിവൈഡ് ആയിപ്പോയി അല്ലെ രണ്ട് ഈക്വൽ ട്രയാംഗിൾ ആയിട്ട് മാറുകയാണ് സോ ഈ ഹാഫ് എന്ന് പറഞ്ഞ ട്രയാംഗിൾ സപ്പോസ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എ ഡി സി എന്ന് പറഞ്ഞ ട്രയാംഗിൾ ഇത് മൊത്തത്തിലെ ഹാഫ് ആണ് ഹാഫ് ഓഫ് ദ ഹോൾ ട്രയാംഗിൾ സോ ഇനി എ തൊട്ട് ഇ വരെ ഞാനൊരു ലൈൻ വരച്ചപ്പോൾ ഈ ട്രയാംഗിളിനെ ഞാൻ പിന്നെയും ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്തു സോ ഹാഫിനെ പിന്നെയും നമ്മൾ പകുതിയാക്കുമ്പോൾ 1/2 നമ്മൾ പിന്നെയും പകുതിയാക്കുമ്പോൾ എന്താവും 1/2 × 1/2 ആവും ദാറ്റ് ഈസ് ഈക്വൽ ടു 1/4 ആയിരിക്കും സോ എ ഡി ഇ എന്ന് പറഞ്ഞ ട്രയാംഗിൾ 1/4 അതുപോലെ എ ഇ സി എന്ന് പറഞ്ഞ ട്രയാംഗിൾ 1/4 ആവും ഒന്നുമില്ല ഈ രണ്ട് ട്രയാംഗിളും ഹാഫ് ഹാഫ് ആണ് ഈ രണ്ട് ട്രയാംഗിളിന്റെ ഏരിയ പിന്നെയും നമ്മൾ രണ്ട് ലൈൻ വരയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു ഈ ട്രയാംഗിൾ വീണ്ടും എന്താണ് വീണ്ടും ഡിവൈഡ് ആയി പോവുകയാണ് സോ ഈ ഈച്ച് ട്രയാംഗിൾ 1/4 × 1/4 എന്ന് കിടക്കുകയാണ് സോ ഈ ഒരു കേസിലും എന്താണ് ഇ ബി എന്ന് പറഞ്ഞ ലൈൻ വരയ്ക്കുമ്പോൾ വീണ്ടും 1/4 × 1/4 ആവുകയാണ് ഇപ്പൊ നമുക്ക് 4 ട്രയാംഗിളും കിട്ടി 4 ട്രയാംഗിളിന്റെ ഏരിയ എന്ന് പറയുന്നത് എന്താണ് മൊത്തം ട്രയാംഗിളിന്റെ കാൽ ഭാഗമാണ് 4/1 കണ്ടെത്തി ഓക്കെ സോ ഈച്ച് ട്രയാംഗിൾ ഇസ് 1/4 ഓഫ് ദ ഹോൾ ട്രയാംഗിൾ ഓക്കെ ചോദ്യത്തിലേക്ക് പോവാം ഇതും ഈ ചോദ്യത്തിൽ നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട് ഒരു ട്രയാംഗിൾ തന്നിട്ടുണ്ട് സപ്പോസ് ഇതാണ് ട്രയാംഗിൾ ഓക്കെ ചിത്രത്തിന്റെ ഒരു ത്രികോണത്തിന്റെ മുകളിലെ മൂലയും താഴത്തെ വശത്തിന്റെ മധ്യബിന്ദുവും യോജിപ്പിച്ചു ഓക്കെ എന്താണ് മുകളിലെ മൂലയും താഴത്തെ ബേസിന്റെ മിഡ് പോയിന്റും നമ്മൾ എന്താ യോജിപ്പിക്കുന്നു സോ യോജിപ്പിക്കുന്നു അതിനുശേഷം ഈ വരയുടെ 2:1 എന്ന അംശമായി ഭാഗിക്കുന്നു എന്താണ് ഈ ലൈനിനെ 2:1 എന്ന റേഷ്യോയിൽ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ പോവാണ് സോ 2:1 സോ ഇത്രയും 2 എന്ന റേഷ്യോയിലും ഇത് 1 എന്ന റേഷ്യോയിലും ആണെന്ന് വിചാരിക്കാം എന്നിട്ട് മറ്റ് രണ്ട് മൂലകളുമായി യോജിപ്പിക്കുന്നു 2:1 എന്ന റേഷ്യോയിൽ നമ്മൾ ഈ ലൈനിനെ ഡിവൈഡ് ചെയ്യണം എന്നിട്ട് ഈ രണ്ട് വെർട്ടെക്സും നമ്മൾ എന്താണ് ജോയിൻ ചെയ്യുകയാണ് 2:1 എന്ന റേഷ്യോയിൽ ഈ ലൈനിനെ ഡിവൈഡ് ചെയ്തിട്ട് ഈ ലൈനിനെ നമ്മൾ ഈ രണ്ട് വെർട്ടെക്സും കൊണ്ട് യോജിപ്പിക്കുന്നു ഓക്കെ 3 ചെറിയ ത്രികോണങ്ങളുടെ സോ നമുക്കിവിടെ എന്താ 4 ത്രികോണങ്ങളാണ് കിട്ടിയത് പക്ഷേ ഈ 3 ത്രികോണങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത് 3 ചെറിയ ത്രികോണങ്ങളുടെ പരപ്പളവ് വലിയ ത്രികോണത്തിന്റെ 1/3 തെളിയിക്കണം ഓക്കെ ഇതെങ്ങനെയാണെന്ന് നോക്കാം അതിനു വേണ്ടിയിട്ട് ഈ പിക്ചറിന് ഞാൻ ഒന്നുകൂടെ ഒന്ന് മാറ്റി വരയ്ക്കുകയാണ് സോ നമുക്ക് ആദ്യം തന്നെ എന്താണ് ഒരു ട്രയാംഗിൾ തന്നിട്ടുണ്ട് അല്ലേ ട്രയാംഗിളിന് ഞാനൊരു പേര് കൊടുക്കുന്നു എ ബി സി എന്നിട്ട് ഫസ്റ്റ് എന്താ ചെയ്തത് സി എന്ന വെർട്ടെക്സിൽ നിന്ന് എ ബിയുടെ മിഡ് പോയിന്റിലേക്ക് ഒരു ലൈൻ വരയ്ക്കുകയാണ്
നമ്മൾ നേരത്തെ ചെയ്ത ക്വസ്റ്റ്യൻ ഇപ്പോൾ തന്നെ. സോ ഇതാണ് മിഡ് പോയിന്റ് എന്ന് വിചാരിക്കുക. സോ ഡി എന്ന് പറഞ്ഞ പോയിന്റ് ആണെന്ന് വിചാരിക്കുക. സോ സിയിൽ നിന്ന് ഡിയിലേക്ക് ഞാനൊരു ലൈൻ വരച്ചു ആണല്ലോ. ഈ മൊത്തം ട്രയാങ്കിൾ, ദാറ്റ് ഇസ് ട്രയാങ്കിൾ എ ബി സിയുടെ ഏരിയ എന്താണ്? ഏരിയ എന്ന് പറയുന്നത് സപ്പോസ് എ ആണ് ആ ഏരിയ എന്ന് നോക്കാം. സോ ഈ രണ്ട് ട്രയാങ്കിൾ ആയിട്ട് ഇപ്പൊ ഈ എ ബി സി എന്ന ട്രയാങ്കിളിനെ നമ്മളിപ്പോ രണ്ടായിട്ട് ഭാഗിച്ചു അല്ലെ. സോ എ ഡി സിയുടെ ഏരിയ എന്ന് പറയുന്ന മൊത്തം ട്രയാങ്കിളിന്റെ എത്രയാണ്? നമ്മൾ നേരത്തെ ചോദ്യത്തിൽ കണ്ടു എന്താണ്? പകുതിയാണ് അല്ലെ. സോ അതുപോലെ തന്നെ ഈ ട്രയാങ്കിൾ എന്താണ്? പകുതിയാണ്. ഓക്കെ, സോ ഇതാണ് നമ്മൾ കഴിഞ്ഞ ചോദ്യത്തില് നമ്മൾ ഫസ്റ്റ് നമ്മൾ കണ്ട ഭാഗം ആണല്ലോ. സോ വീണ്ടും ഞാൻ വരയ്ക്കുന്നു എ ബി സി. സിയിൽ നിന്നൊരു മിഡ് പോയിന്റിലേക്ക് ഞാൻ ഡി എന്ന് പറഞ്ഞ മിഡ് പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ചു. നമുക്ക് രണ്ട് ട്രയാങ്കിൾ കിട്ടി. അത് മൊത്തം ഏരിയയുടെ പകുതി പകുതിയായിട്ടാണ് കിടക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ ഈ ലൈനിനെ മിഡ് പോയിന്റിൽ നിന്നല്ല ഭാഗിക്കുന്നത്, പകരം 2:1 എന്ന റേഷ്യോയിലാണ് ഭാഗിക്കുന്നത്. എന്താണ് 2:1 എന്ന് പറഞ്ഞ റേഷ്യോയിൽ നമ്മൾ ഭാഗിക്കുകയാണ്. സച്ച് ദാറ്റ് എ എന്ന് പറഞ്ഞ വെർട്ടെക്സിൽ നിന്നും ബി എന്ന വെർട്ടെക്സിൽ നിന്നും എന്താണ് രണ്ട് ലൈൻ ജോയിൻ ചെയ്യുന്നു. സോ ഇവിടെ നിന്നും ഇവിടെ നിന്നും നമ്മൾ എന്താണ് രണ്ട് ലൈൻസ് ജോയിൻ ചെയ്യുന്നു. അപ്പൊ നമുക്ക് മൊത്തം എത്ര ട്രയാങ്കിൾ കിട്ടി? എ ബി സി എന്ന് പറഞ്ഞ ട്രയാങ്കിൾ നമ്മൾ മൊത്തം 4 ട്രയാങ്കിൾ ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ ആണല്ലോ. ഫസ്റ്റ് സിയിൽ നിന്ന് ഡിയിലേക്ക് ഒരു വെർട്ടെക്സ് വരച്ചു. അങ്ങനെ രണ്ട് ട്രയാങ്കിൾ കിട്ടി. രണ്ട് ട്രയാങ്കിളിന്റെ ഏരിയ എന്ന് പറയുന്നത് മൊത്തം ട്രയാങ്കിളിന്റെ പകുതി പകുതിയാണ്. ഓക്കെ, സോ രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ ഈ ലൈനിനെ 2:1 എന്ന റേഷ്യോയിൽ ഡിവൈഡ് ചെയ്തു. അപ്പോൾ നമുക്ക് പറയാം മൊത്തം റേഷ്യോ എന്ന് പറയുന്നത് 2:1 എന്ന് പറയുമ്പോൾ മൊത്തം റേഷ്യോ എന്താണ്? 3 ആണ്. ഓക്കെ, സോ 3 രണ്ട് ഭാഗം ഇവിടെയും രണ്ട് ഭാഗമായിട്ട് ഇവിടെയും അതുപോലെ ഓരോ ഭാഗമായിട്ട് എന്താണ് ഇവിടെയും നമ്മൾ ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം 3 ത്രികോണങ്ങളാണ്. മൊത്തം ഇവിടെ 4 ത്രികോണമുണ്ട്, പക്ഷെ എങ്ങനെയാണ് 3 ത്രികോണം വരിക എന്ന് നമുക്ക് നോക്കാം. ഈ 3 ത്രികോണങ്ങളുടെയും പരപ്പളവ് എന്ന് പറയുന്നത് മൊത്തം ത്രികോണത്തിന്റെ പരപ്പളവിന്റെ 3/1. ഓക്കെ, സോ ഇതെങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഡി ബി സി എന്ന ഈ ട്രയാങ്കിൾ ഞാൻ ഒന്ന് മാറ്റി വരയ്ക്കുന്നു. ഡി ബി സി, ഡി ബി സി, ഡി ബി സിയുടെ ഏരിയ എന്ന് പറയുന്നത് മൊത്തം ട്രയാങ്കിളിന്റെ പകുതിയാണ് അല്ലെ. സോ ഹാഫ് ആണ് അല്ലെ. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? ബി എന്ന വെർട്ടെക്സിൽ നിന്ന് നമ്മൾ എന്താ ഒരു ലൈൻ വരച്ചു. സപ്പോസ് ഈ ഇ എന്ന് പറഞ്ഞ പോയിന്റിലാണ് വിചാരിക്കാം. പക്ഷെ ഇതെന്ന് പറയുന്നത് 2:1 എന്ന റേഷ്യോയിലാണ് ഈ ലൈൻ കിടക്കുന്നത്. സോ 2:1 അല്ലെ. അങ്ങനെയാണെങ്കിൽ ബിഇ സി എന്ന് പറഞ്ഞ ട്രയാങ്കിളിന്റെ ഏരിയ എന്താണ്? എന്തായിരിക്കും മൊത്തം ത്രികോണത്തിന്റെ എത്രയായിരിക്കും? ഡി ബി സി എന്ന് പറഞ്ഞ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ദ ഹോൾ ട്രയാങ്കിൾ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബിഇ സി എന്ന് പറഞ്ഞ ട്രയാങ്കിൾ എത്രയാണ്, ട്രയാങ്കിളിന്റെ ഏരിയ എത്ര ശതമാനമാണ്, മൊത്തം ട്രയാങ്കിളിന്റെ എത്രയാണ് നമുക്ക് നോക്കാം. അതിനെന്താ ചെയ്യാം? മൊത്തം റേഷ്യോ എന്ന് പറഞ്ഞാൽ 2:1, സോ 2+1 എന്ന് പറയുന്നത് 3 അല്ലെ. സോ 3 എന്ന് പറഞ്ഞ മൊത്തം റേഷ്യോയുടെ എത്ര ഭാഗമാണ് ഇ ബി സി എന്ന് പറഞ്ഞ ട്രയാങ്കിൾ? 3/2 ഭാഗമാണ് അല്ലെ. 2:1 എന്ന റേഷ്യോയിലല്ലേ നമ്മൾ ലൈൻ വരച്ചത്, ബി നിന്ന് ഇയിലേക്ക് ലൈൻ വരച്ചത്. അപ്പൊ മൊത്തം 3 3/2 ഭാഗമാണ് ഈ ട്രയാങ്കിൾ ഇ ബി സി. സോ നമുക്കിവിടെ 2 എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 2/6. 2/6 എന്ന് പറഞ്ഞാൽ 1/3. അപ്പോ ഇത്രയെന്ന് പറയുന്നത് 1/3 ആണ്. മനസ്സിലായോ എങ്ങനെയാണ്? ഡി ബി സി എന്ന് പറയുന്നത് മൊത്തം ത്രികോണത്തിന്റെ പകുതി, ഹാഫ് ആണ്. സോ ഹാഫ് ആയിട്ട് നമ്മളിവിടെ കൊടുക്കുന്നു. ഇനി ബിയിൽ നിന്ന് ഇയിലേക്ക് നമ്മൾ എന്താ ഒരു ലൈൻ വരയ്ക്കുന്നു. പക്ഷെ ഈ ലൈൻ എന്ന് പറയുന്നത് 2:1 എന്ന റേഷ്യോയിലാണ് ഡിവൈഡ് ചെയ്യുന്നത്. 2:1 എന്ന് പറയുമ്പോൾ മൊത്തം റേഷ്യോ എത്രയാണ്? 3. അതിൽ 2 ഇ ബി സി എന്ന് പറഞ്ഞ ട്രയാങ്കിൾ. സോ 2 ഇ ബി സി ആകുമ്പോൾ മൊത്തം ത്രികോണത്തിന്റെ എത്രയാണ് ഇ ബി സി എന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്തത്? ഈ ഡി ബി സി എന്ന് പറഞ്ഞ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ദ ഹോൾ ട്രയാങ്കിൾ. അപ്പൊ 1/2 × 3/2 ഈ ട്രയാങ്കിളിനെ നമ്മൾ എന്താ മൾട്ടിപ്ലൈ ചെയ്തു. സോ 2/6 എന്ന് കിട്ടും. 2/6 പിന്നെയും നമ്മൾ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 1/3 എന്ന് കിട്ടും. സോ ഇ ബി സി എന്ന് പറയുന്നത് മൊത്തം ത്രികോണത്തിന്റെ 1/3 ഭാഗമാണ്. ഓക്കെ,
So ABC 1 by 3 ആവുമ്പോൾ നമുക്കറിയാം AEC എന്താണ് 1 by 3 ആണെന്ന്. കാരണം ഇതും മൊത്ത റേഷ്യോ 3 ആണ്. മൂന്നിൽ രണ്ട് ഭാഗത്തിലാണ് AEC എന്ന് പറഞ്ഞ ട്രയാങ്കിൾ കിടക്കുന്നത്. അല്ലേ? So ഈ രണ്ട് ഭാഗം 1 by 3 1 by 3 each ആണെന്ന് കിട്ടി. ഓക്കേ? ഇനി നമുക്ക് ഈ രണ്ട് ത്രികോണം മൊത്തം ത്രികോണത്തിന്റെ എത്രയാണെന്ന് നോക്കാം. That is ട്രയാങ്കിൾ DBE യും ട്രയാങ്കിൾ ADE യും എത്രയാണെന്ന് നോക്കാം. അതിനു വേണ്ടിട്ട് ഇവിടെ DBE DBE DBC എന്ന് പറയുന്നത് മൊത്തത്തിൽ ഹാഫ് ഓഫ് ദ ഹോൾ ട്രയാങ്കിൾ ഇൻടു ഇവിടെ മൊത്ത റേഷ്യോ 3 മൂന്നിൽ 1 ആണ് എന്ത് DBE അല്ല സോ 1/3 ദാറ്റ് ഈസ് 1/6 സോ DBE എന്ന് പറയുന്നത് 1/6 ആണ് ഓക്കേ സോ 1/6 മൊത്തം ത്രികോണത്തിന്റെ 1/6 ആറിൽ ഒന്നാണ് DBE അതുപോലെ തന്നെ ADE യും 1/6 ആണ് അല്ലേ ഓക്കേ ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് നമ്മുടെ ക്വസ്റ്റ്യനിൽ നമുക്ക് നാല് ത്രികോണമില്ല പകരം മൂന്ന് ത്രികോണമാണല്ലോ സോ എങ്ങനെയാണ് മൂന്ന് ത്രികോണം ആവുക നമ്മൾ ഈ ലൈൻ അങ്ങ് മായ്ക്കുന്നു CD എന്ന് പറഞ്ഞ ലൈനിനെ CE വരെയാക്കി മായ്ക്കുന്നു such that ഈ രണ്ട് 1/6 1/6 നമ്മൾ ആഡ് ചെയ്യുന്നു സോ 1/6 പ്ലസ് 1/6 എത്രയാണ് എൽസിഎം സെയിം ആയതുകൊണ്ട് നമുക്കറിയാം 2/6 2/6 എന്ന് പറഞ്ഞാൽ 1/3 അല്ലേ സോ നമ്മുടെ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കിടക്കുന്നത് മൊത്തം മൂന്ന് ത്രികോണം സോ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് 1/3 ഈച്ച് ആണ് മൊത്തം ത്രികോണത്തിന്റെ മൂന്നിൽ ഒന്നാണ് ഈ രണ്ട് ത്രികോണം അതുപോലെ തന്നെ ഈ രണ്ട് 1/6 പ്ലസ് 1/6 നമ്മൾ കൂട്ടിയപ്പോൾ എത്ര കിട്ടി വീണ്ടും 1/3 എന്ന് കിട്ടി സോ നമുക്ക് ഈ കിട്ടിയ മൂന്ന് ത്രികോണം എന്ന് പറയുന്നത് മൊത്തം ത്രികോണത്തിന്റെ മൂന്നിൽ ഒന്നാണെന്ന് ഇവിടെ പ്രൂവ് ചെയ്തിരിക്കുന്നു ഓക്കെ ഇവിടെ ഇങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മിഡ് പോയിന്റിലല്ല നമ്മൾ മുറിച്ചിരിക്കുന്നത് പകരം 2:1 എന്ന് പറഞ്ഞ റേഷ്യോയിലാണ് നമ്മൾ ഡിവൈഡ് ചെയ്തത് ഈ ലൈനെ സി ഡി എന്ന് പറഞ്ഞ ലൈനെ ഓക്കെ സോ ഇതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് ഇവിടെ റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആയതുകൊണ്ട് മൊത്തം റേഷ്യോ 3 മൂന്നിൽ രണ്ട് ഭാഗമാണ് ഇവിടെ കിടക്കുന്നത് അതുപോലെ ഒരു ഭാഗമാണ് താഴത്തെ ഭാഗം ഓക്കെ പറയുന്നത് 1:3 എന്ന റേഷ്യോയിലാണ് മൂന്ന് ത്രികോണം എന്ന് പറയുന്നത് മൊത്തം ത്രികോണത്തിന്റെ മൂന്നിൽ ഒന്നാണ് ഓക്കെ